Namaskaram. Siju Stephen from VTECO Canada once again. ഈ അടുത്ത കാലഘട്ടത്തിൽ നിങ്ങൾ സോഷ്യൽ മീഡിയ സ്ഥിരമായി ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ നിരന്തരമായി ചില പരസ്യങ്ങൾ പോലെ കാണുന്ന ചില എൻഡോഴ്സ്മെന്റ് വീഡിയോകൾ നിങ്ങൾ വരുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അതായത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ഞാൻ കാനഡയിൽ ഇന്ന സിറ്റിയിൽ ജീവിക്കുന്നു. മുംബൈ പ്രൊഫഷൻ കൊണ്ട് ഒരു രജിസ്റ്റേർഡ് നഴ്സാണ്, അതല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കറാണ്, അതല്ലെങ്കിൽ ഒരു അക്കൗണ്ടൻ്റാണ്. ഞാനിപ്പോൾ ജോലിയോടൊപ്പം തന്നെ എൻ്റെ കുടുംബ ജീവിതത്തിനോടൊപ്പം തന്നെ ഞാനൊരു ഡിജിറ്റൽ ബിസിനസ് കൈകാര്യം ചെയ്യുന്നു. അത് വളരെ സക്സസ്ഫുള്ളായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ താല്പര്യമുള്ളൂ, ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ചെയ്യുക, മറ്റു ചെയ്യുക എന്ന രീതിയിലുള്ള വീഡിയോ ഇപ്പം വളരെ സജീവമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. മലയാളികളായിട്ടും ഒരു സ്പെസിഫിക് പ്രൊഫഷനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, സ്പെസിഫിക് കമ്മ്യൂണിറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള വീഡിയോകൾ നമുക്ക് ഇപ്പോൾ കാണാനിടയായിട്ടുണ്ടാവും. ഒരു പരിധിയിൽ കുറെ പേരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, കുറച്ച് പേരെങ്കിലും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവാം, അതിൻ്റെ ഒരു രീതികളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഇത്തരത്തിലുള്ള ഡിജിറ്റൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റികളും വെർച്വൽ പ്രോജക്റ്റുകളും ഒക്കെ ഇതിനു മുമ്പും മാർക്കറ്റിലുണ്ടായിട്ടുണ്ട്. കാലങ്ങളായി ഇത്തരത്തിലുള്ള പാസീവ് ഇൻകം ഓപ്പർച്യൂണിറ്റികൾ നമ്മളുടെ മുമ്പിൽ പരീക്ഷിച്ച് വിജയിച്ച ഒട്ടനേകം ആൾക്കാരുണ്ട്, പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒത്തിരിയധികം ആൾക്കാരുണ്ട്. ഇന്ന് എന്തുകൊണ്ടാണ് സാധാരണയിൽ കവിഞ്ഞ് അത്തരത്തിലുള്ള മേഖലകൾ ആൾക്കാർ ശ്രദ്ധിക്കുകയോ അതിനനുസരിച്ച് ശ്രമങ്ങൾ നടത്തുകയോ ചെയ്യുന്നത്? ഇനിയുള്ള ലോകത്തിനെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ലൈഫ് ബിഫോർ കോവിഡ്, ലൈഫ് ആഫ്റ്റർ കോവിഡ് എന്ന് പറയുന്നത് ഒരു നാഴികക്കല്ലായി തന്നെ നമ്മളുടെയൊക്കെ കാലഘട്ടത്തെ അവശേഷിക്കും. അത് ബിഫോർ ക്രൈസ്റ്റ് അല്ലെ ആഫ്റ്റർ ക്രൈസ്റ്റ്, BC AC എന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ് വാസ്തവത്തിൽ. സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ളവർ നമ്മൾ ഓരോരുത്തരും അതിൻ്റെ അത്രമാത്രം ഗൗരവമായി ഈ ഒരു വിഷയത്തിനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ഈ പാൻഡമിക് സിറ്റുവേഷനിൽ നമുക്ക് ഒരു പരിധി വരെ എല്ലാവരും അതിനെ ബാധിച്ചിട്ടുണ്ടെങ്കിലും ചിലവരുടെ ജോലി നഷ്ടമായിട്ടുണ്ട്, ഒരു പരിധിയിലധികം ആൾക്കാരുടെ ഫാമിലി ബഡ്ജറ്റിനെ അത് ചെറിയ രീതിയിലോ വലിയ രീതിയിലോ ബാധിച്ചിട്ടുണ്ട്. രണ്ടോ മൂന്നോ ജോലികൾ ചെയ്തിരുന്ന പലർക്കും ഒരു ജോലിയിലേക്കോ രണ്ട് ജോലിയിലേക്കോ, അതായത് രണ്ട് ഹസ്ബൻഡും വൈഫും ഓരോ ജോലികളിലേക്ക് ഒതുങ്ങേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത രീതിയിലുള്ള ഒരു ഡെവലപ്മെന്റ് വാക്സിനേഷൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു വർഷം സമയം കൊണ്ട് തന്നെ കോവിഡിനെ പ്രതിരോധിക്കുന്നതിനുള്ള വാക്സിൻ ആയി ഇന്ന് കമ്പനികൾ രംഗത്ത് വന്നിരിക്കുന്നു. ഇപ്പോൾ അത് നമ്മൾ ഓരോരുത്തരും എടുത്തുകൊണ്ടിരിക്കുന്നു. വലിയ താമസിക്കാണ്ട് തന്നെ ലോകത്തിലുള്ള എല്ലാവർക്കും വാക്സിൻ അവൈലബിൾ ആകുന്നൊരു സ്ഥിതി വരികയും ബോർഡറുകൾ തുറക്കപ്പെടുകയും രാജ്യങ്ങൾ തമ്മിലുള്ള യാത്രകൾ പഴയതുപോലെ സുഗമമാവുകയും ചെയ്യുമ്പോൾ, പ്രൊഡക്റ്റുകളുടെ മൂവ്മെൻറ്റ് പഴയതുപോലെ തന്നെ സംഭവിക്കുമ്പോൾ, എവറിഥിങ് ഈസ് ബാക്ക് ടു നോർമൽ എന്ന രീതിയിലേക്ക് നമ്മൾ വൈറ്റ് മെജോറിറ്റി ആൾക്കാരും അങ്ങനെയായിരിക്കും ചിന്തിക്കുക. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വർഷം കൊണ്ട് ഡിജിറ്റലൈസേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വെർച്വൽ ലോകം ഈ ഒരു കാലഘട്ടം അത്രയും അതിനെ തള്ളിക്കളഞ്ഞിരുന്നവർ പോലും, അതല്ലെങ്കിൽ ഇതൊന്നും സാധാരണക്കാർക്ക് പ്രാപ്യമാവുന്ന സ്കില്ലുകളല്ല എന്ന് ധരിച്ചിരുന്ന ഒരു വിഭാഗം ആൾക്കാർ പോലും, അതായത് 50, 60, 70 വയസ്സുള്ള ആൾക്കാർ പോലും നിർബന്ധിതമായി ഡിജിറ്റലി മൈഗ്രേറ്റ് ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ലോകത്തിനെ കൊണ്ടുവന്നെത്തിച്ചു. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് വരുന്ന ഒരു 10, 15, 20 വർഷം കൊണ്ട് സ്വാഭാവികമായി സംഭവിക്കുമായിരുന്ന ഒരു സാങ്കേതിക വളർച്ചയിലുള്ള കുതിച്ചുചാട്ടം ഇനി വരുന്ന ഒരു 3, 4, 5 വർഷം കൊണ്ട് സംഭവിക്കുമെന്നുള്ളതാണ്. കാരണം ഇന്ന് ഡിജിറ്റൽ ലിറ്ററസി, വെർച്വൽ ലിറ്ററസി നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ത്വരിതപ്പെട്ടു. സാധാരണഗതിയിൽ ശ്രമിക്കുകയില്ലായിരുന്ന ഒരു വിഭാഗം ആൾക്കാരിലേക്ക് ഡിജിറ്റൽ ലിറ്ററസി എത്തി എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്മാർട്ട് ഫോണുകളും ഇന്റർനെറ്റുകളും അതല്ലെങ്കിൽ ഡിജിറ്റൽ ഡിവൈസുകൾ ഇന്ന് ഒരു വീട്ടിൽ ഒന്നിലധികം, 5, 6 എന്ന രീതിയിലേക്കായി തീർന്നു. ജോലികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപന രീതിയും മറ്റും എല്ലാം ഒരു ബദൽ സംവിധാനം എന്ന നിലയ്ക്ക്, അതായത് ഫിസിക്കൽ ആയിട്ടുള്ളൊരു ക്രമീകരണത്തിൽ ഒരു ചലഞ്ച് വന്നു കഴിഞ്ഞാൽ ഒരു ബദൽ സംവിധാനം നിലയ്ക്ക് വെർച്വലി ഇതെല്ലാം ഇന്ന് പോസിബിൾ ആയി കഴിഞ്ഞു. ഇതിൽ നിന്നും നമ്മളെപ്പോലുള്ള പ്രൊഫഷണൽസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ പോലും മാസ്കുകളും സാനിറ്റൈസറുകളും സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും ഒരു കോർപ്പറേറ്റ് ലാംഗ്വേജായി, ഒരു ഹ്യൂമൻ ലാംഗ്വേജായി, ഒരു ന്യൂ നോർമലായി ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. കാരണം ഇതിലും വലുത് എന്താണ് വരാനിരിക്കുന്നത് എന്നുള്ള ആശങ്കയിലായിരിക്കും ഇനി മനുഷ്യൻ പരസ്പരം ജീവിക്കുക. അപ്പം ഒരു പരസ്പര സമ്പർക്കം കുറയ്ക്കാനുള്ള എന്തൊക്കെ സങ്കേതങ്ങളുണ്ടോ, എന്തൊക്കെ ഏരിയകളുണ്ടോ, അതൊക്കെ സ്വാഭാവികമായി കുറയ്ക്കുന്നതിന് ഇനിയുള്ള കാലഘട്ടത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതായിട്ട് വരും. അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ലോകത്തുള്ള എല്ലാ കമ്പനികളും, അത് പ്രൊഡക്റ്റ് ബേസ്ഡ് കമ്പനികളായിക്കോട്ടെ, മാനുഫാക്ചറിംഗിൽ ബേസ് ചെയ്യുന്ന കമ്പനികളായിക്കോട്ടെ, സർവീസ് സെക്ടറിൽ ബേസ് ചെയ്യുന്ന കമ്പനികളായിക്കോട്ടെ, എല്ലാ കമ്പനികളും ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് അവരുടെ സിസ്റ്റത്തിൽ അധികപ്പെട്ടായിട്ടുള്ളത് എന്താണ് എന്ന് വ്യക്തമായി അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു ജോബ് പ്രൊഫൈൽ എടുത്ത് പരിശോധിക്കുമ്പോൾ താഴേക്കടയിലുള്ള ഒരു സ്വീപ്പറിന്റെ സൈഡ് മുതലുള്ള ആ സെഗ്മെന്റ് മുതലുള്ള ജോലി മുതൽ മുകളിലേക്ക് ഡെയിലി ലേബറിൽ ചെയ്യുന്ന ആൾക്കാർ, അവരെ സൂപ്പർവൈസ് ചെയ്യുന്ന ആൾക്കാർ, അവരെ മാനേജ് ചെയ്യുന്നവർ, അവരെ മിഡിൽ ലെവൽ മാനേജ് ചെയ്യുന്ന ആൾക്കാർ, അതിൻ്റെ മുകളിലേക്ക് എക്സിക്യൂട്ടീവ് ലെവൽ മാനേജ് ചെയ്യുന്ന ആൾക്കാർ, അതായത് കോർപ്പറേറ്റ് ഡിസിഷൻസ് എടുക്കുന്ന CEO കാറ്റഗറിയിൽ വരുന്ന ആ ലെവലിൽ വരെ വരുന്ന
ഹൈറാർക്കിക്കൽ പൊസിഷൻസിലുള്ളതിൽ ആരൊക്കെയാണ് അധികപ്പെട്ട്, ആരൊക്കെയാണ് ഒരു സ്ഥാപനത്തിന് ഒരു വേള രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ബാക്ക് ടു നോർമലിലേക്ക് വരുമ്പോൾ അവർ സംഭവിക്കുന്നത്, എല്ലാ കമ്പനികൾക്കും, നമ്മൾക്കൊരു ബാക്കപ്പ് പ്ലാൻ ഇല്ലായിരിക്കാം, പക്ഷേ എല്ലാ കമ്പനികൾക്കും, ലോകത്തുള്ള എല്ലാ കമ്പനികൾക്കും ഒരു പ്ലാൻ ബി, ഒരു ബാക്കപ്പ് പ്ലാനിൽ കൂടിയായിരിക്കും അവർ മുന്നോട്ട് കാര്യങ്ങൾ നീക്കുക ഇനി മുതൽ. അതിൻ്റെ അർത്ഥം അവരുടെ മേഖല എന്തു ആയിക്കോട്ടെ, ആ മേഖലയിൽ ഒരു ഹ്യൂമൻ ഇൻട്രാക്ഷൻ ഏതൊക്കെ തോതിൽ കുറയ്ക്കാമോ ആ തോതിലെല്ലാം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ നടത്തുകയും അതുവരെയുള്ള അവരുടെ ബിസിനസ് ഭംഗിയായിട്ട് റൺ ചെയ്യുന്നതിന് ആവശ്യമുള്ള ജോലിക്കാരെ, ഇപ്പോൾ അതായത് ഇപ്പോൾ ഉള്ള കംപ്ലീറ്റ് എംപ്ലോയീസിനെയും അവർ തിരിച്ച് റീഹയർ ചെയ്യും, വീണ്ടും ഹയർ ചെയ്യും, രണ്ടോ മൂന്നോ നാലോ വർഷത്തേക്ക് അവരെ മെയിൻറ്റെയിൻ ചെയ്യും. കാരണം ഒരു കമ്പനിക്ക് ഒരു സുപ്രഭാതത്തിൽ തന്നെ ഒരു ഒരു ഓൾ ഓഫ് എ സഡൻ അവരുടെ ഒരു ബാക്കപ്പ് പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പോസിബിൾ അല്ല. അപ്പോൾ അവരതിൻ്റെ പിന്നണിയിൽ അതിൻ്റെ പ്രിപ്പറേഷൻസ് നടത്തും. ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് ഇതിൽ എത്രമാത്രം വ്യക്തികളെ അവർക്ക് ഈ സിസ്റ്റത്തിൽ നിന്നും ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ, ഒഴിവാക്കാൻ പറ്റുമോ, അത് അവർ ഒഴിവാക്കും. അതിന് പകരമായി ബദലായി കമ്പ്യൂട്ടറൈസേഷനും റോബോട്ടിക്സും പോലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും പോലുള്ള കാര്യങ്ങൾ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യും. നാല് അതിസുപ്രധാനമായിട്ടുള്ള ഇൻവെൻഷൻസ് ഇവിടെ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. ഒന്ന് ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, രണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, മൂന്ന് റോബോട്ടിക്സ്, നാല് ബ്ലോക്ക് ചെയിൻ. ഇതിനോടൊപ്പം തന്നെ നിൽക്കുന്ന വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വേറൊരു മേഖലയാണ്, ഇൻവെൻഷനാണ് 3D പ്രിന്റിംഗ്. നമ്മളൊന്ന് കാണുന്ന കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ്റെ സ്ട്രക്ചർ തന്നെ ആ ഒരു ഇന്ന് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇക്കോ സിസ്റ്റം തന്നെ പൂർണ്ണമായും റീപ്ലേസ് ചെയ്യത്ത രീതിയിലാണ് 3D പ്രിന്റിംഗ് ടെക്നോളജി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു 5 to 10 years കൊണ്ട് ഈ പറയപ്പെടുന്ന അഞ്ച് ടെക്നോളജികളുടെ അഡ്വാൻസ്മെൻറ്റും അഡോപ്ഷനും ലോകത്തിൽ ഇന്ന് ഉള്ള ഒരു 50-60% ജോലികൾ ഈ ലോകത്ത് നിന്ന് തന്നെ ഇല്ലാണ്ടായിപ്പോകും. ഇനി കാണുന്ന നമ്മൾ പല കാര്യങ്ങളും ഈ പറയപ്പെടുന്ന പല ഇൻഡസ്ട്രികളുടെയും പല ഇൻവെൻഷൻസിൻ്റെയും കോമ്പിനേഷൻസ് ആയിരിക്കും. അപ്പോൾ ഒരു സെൽഫ് ഡ്രൈവിംഗ് കാറ് എന്നുള്ളത് മാത്രം എടുത്താൽ അത് റോബോട്ടിക്സിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും ബ്ലോക്ക് ചെയിൻ്റെയും കൂടെ കോമ്പിനേഷനായിട്ട് വരും. റീറ്റെയിലിംഗ് അല്ലെങ്കിൽ ഡെലിവറി ഫെസിലിറ്റി സർവീസുകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ മൂന്നിൻ്റെയും കോമ്പിനേഷനായിട്ട് വരും. നമ്മൾ ഇന്ന് കാണുന്ന വെഹിക്കിൾ ഇൻഡസ്ട്രി പറയുമ്പോൾ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ യൂസ്ഡ് വെഹിക്കിൾ ഇൻഡസ്ട്രി എന്ന് പറയുന്ന മേഖല തന്നെ വരുന്ന ഒരു 10 വർഷം കൊണ്ട് ഈ ലോകത്തില്ലാണ്ടാവും. അതായത് ഇന്ന് 2021 മോഡലിൽ ഇന്ന് വിൽക്കപ്പെടുന്ന പല കാറുകളും 10 വർഷം കഴിയുമ്പം അത് വാങ്ങാൻ ആളില്ലാത്ത സ്ഥിതി വരും. സെൽഫ് ഡ്രൈവിംഗ് കാറുകളുടെയും ഓട്ടോമേറ്റിൻ്റെയും ഒപ്പം റോബോട്ട് ടാക്സി എന്ന് പറയപ്പെടുന്ന സംവിധാനങ്ങളുടെയും ഒരു കോമ്പിനേഷനിൽ, ഒപ്പം ഇലക്ട്രോണിക് വെഹിക്കിൾ, അതായത് ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ ഇലക്ട്രോണിക് വെഹിക്കിൾസും ഒരു വെഹിക്കിളായിട്ടല്ല ആ ഒരു കമ്പനിയും കൺസിഡർ ചെയ്യുന്നത്. ഇറ്റ്സ് ദേ കോൾ ഇറ്റ് ആസ് എ പീസ് ഓഫ് ടെക്, ഒരു സാധാരണ ഡിജിറ്റൽ ഡിവൈസ്. അതിൻ്റെ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നത് പോലെ തന്നെ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറുകളും അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇന്ന് ഒരു വണ്ടി നിർമ്മിക്കപ്പെടുന്നത്. ഇതിൽ നിന്നും ഞാൻ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഇന്നലെ വരെ ചെയ്തത് എന്ത് എന്നുള്ളതിന് യാതൊരു പ്രസക്തിയും ഇനിയുള്ള കാലത്തിലില്ല. നമ്മൾ പ്രൊഫഷണലി ക്വാളിഫൈഡായി ഇന്ന് കഴിഞ്ഞ 5, 10, 15, 20 വർഷമായി ഒരുപക്ഷെ ഏതെങ്കിലും മേഖലയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാവാം. ഈ നാളുകൾ വരെയും നമ്മുടെ പ്രൊഫഷന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷേ കണ്ണും കാതും കോർപ്പിച്ച് നമ്മൾ അളന്നു തൂക്കി ഒബ്സർവ് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഒരു വേള. ഇത്രയും നാളും നമ്മൾ പ്രയോഗിച്ച പല അറിവുകളും നമ്മുടെ പല ക്വാളിഫിക്കേഷൻസും ഇത്രയും കാലവും നമ്മളെ സമ്പാദിച്ച എക്സ്പീരിയൻസുകളും നമ്മളുടെ തന്നെ അവകാശപ്പെടുന്ന നമ്മൾ എക്സ്പേർട്ട് എന്ന് നമ്മൾ തന്നെ വിശേഷിപ്പിക്കുന്ന പല സ്കിൽ സെറ്റുകളും ഇനി വരുന്ന 3, 4, 5 വർഷം കൊണ്ട് നമുക്ക് അധിക ബാധ്യത അയക്കാം. അവിടെയാണ് അല്പം ദീർഘവീക്ഷണമുള്ളവർ മുന്നിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച്, അപകടത്തെക്കുറിച്ചോ സാധ്യതകളെക്കുറിച്ചോ കാഴ്ചപ്പാടുള്ളവരാണ്. പുതിയ മേഖലകൾ എക്സ്പ്ലോർ ചെയ്യുകയും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുകയും പുതിയ വിഷയങ്ങൾ പരീക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു ഡെവലപ്ഡ് രാജ്യത്ത് രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് പറയുന്നതോ രജിസ്റ്റേർഡ് സോഷ്യൽ വർക്ക് എന്ന് പറയുന്നതോ ഒന്നും ഒട്ടും മോശം ജോലിയല്ല. വലിയ സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കുന്ന ജോലികൾ തന്നെയാണത്. അങ്ങനെയുള്ളവരാണ് ഇന്ന് കൂടുതൽ വെർച്വൽ ബിസിനസ് ഡിജിറ്റൽ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഇന്ന് ശ്രദ്ധ കാണിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്തുകൊണ്ടാണത്? ഒന്ന്, അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് നാളെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാം എന്നുള്ളൊരു ആശങ്കയാവാം. അതിന് മറുവശമുണ്ട്, ഇന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിലും ഒരു ബെറ്റർ വേർഷൻ നമ്മുടെ മുമ്പിൽ വരും എന്നുള്ള തിരിച്ചറിവാകാം. ഒരു സാധ്യതകളുടെ ലോകം നമ്മുടെ മുമ്പിൽ തുറക്കാൻ പോവുകയാണ്. ഞാനൊരു 50% ജോലികളും പ്രൊഫഷൻസും, അതായത് ഡ്രൈവിംഗ് എന്നൊരു പ്രൊഫഷൻ ഇനി ലോകത്ത് 10 കൊല്ലം കൊണ്ട് ഇല്ലാണ്ടായി പോകും എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഒരു പക്ഷേ ഇന്ന് ഡ്രൈവേഴ്സ് നിൽക്കുന്ന പല ആൾക്കാരും ഇത് കേൾക്കുമ്പോഴത്തേക്ക് എന്നെ പുച്ഛിക്കുമായിരിക്കാം, കളിയാക്കുമായിരിക്കാം, ദാറ്റ്സ് ഓക്കെ. അത് പറയുമ്പോഴും 50% എക്സിസ്റ്റിംഗ് ജോലികൾ പ്രൊഫഷൻസ് ഇല്ലാണ്ടാകും എന്ന് പറയുമ്പോൾ അതിന് മറുവശമുണ്ട്, ഈ പുതിയ സാങ്കേതിക വിദ്യകളിലെ ഉപയോഗത്തോടു കൂടി ഏത് സാധാരണക്കാരനും എക്സ്ട്രാ ഓർഡിനറി കാറ്റഗറിയിലേക്ക് വളരാൻ സാധ്യതയുള്ള ഒരു ഓണ്ടർപ്രണറായി വളരാൻ സാധ്യതയുള്ള ആയിരക്കണക്കിന് ഓപ്പർച്യൂണിറ്റികൾ നമ്മുടെ മുമ്പിൽ പുതിയത് വരും. പക്ഷെ നമുക്കൊരു സ്വാഭാവികമായും നമ്മൾ മാറ്റം താല്പര്യപ്പെടുന്നവരല്ല.
നമ്മളൊരു കംഫർട്ട് സോണിൽ കൂടി ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിൻ്റെ സുഖം മനസ്സിലാക്കി അത് പഠിച്ചു പോയവരാണ്. ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞ് ഒരു 40 വയസ്സ് കഴിഞ്ഞാണ് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുതിയ വിഷയങ്ങൾ പഠിക്കുക, പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുക, പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക എന്ന് പറയുന്നത് മുഖ്യമുള്ള ഒരു അനുഭവം. ഇതിൽ ഒരു ചെറിയ ശതമാനമാണ്, ഒരു 10% ആൾക്കാർ പുതിയ മേഖലകൾ അന്വേഷിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുന്നവരാണ്. ഇനിയുള്ള ഭാവി, ഫ്യൂച്ചർ അവർക്കുള്ളതാണ്. അവർ എന്ന് പറയുമ്പോൾ അവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസോ അവരുടെ സ്കിൽ സെറ്റുകളോ അവരിതുവരെ സ്വന്തമാക്കിയ പ്രൊഫൈലോ സോഷ്യൽ സ്റ്റേറ്റസോ ഒന്നും ഒട്ടും ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് തിരിച്ചറിയണം. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു മനസ്സും പുതിയ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ചങ്കൂറ്റം ഒരു തണ്ടയിടവും മാറിയ സാഹചര്യത്തിനനുസരിച്ച് മാറാനുള്ള ഒരു സ്കില്ലും അല്ലെങ്കിൽ അതിനുള്ളൊരു ഒരു അഡാപ്റ്റബിലിറ്റിയും ഉള്ളവർ എന്തൊക്കെ പരിമിതികൾ അവർക്കുണ്ട് എന്ന് പറഞ്ഞാലും അവർ ലോകത്തിനൊപ്പം അല്ലെങ്കിൽ ലോകത്തിൻ്റെ എന്താണ് ഉയർന്ന രീതിയിൽ വലിയ മെച്ചങ്ങൾ വലിയ സാധ്യതകൾ അവർ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കും വരുന്ന 5 മുതൽ 10 വർഷം കൊണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അത്തരത്തിലുള്ള ഒരു തുറന്ന കണ്ണ് ഒരു തുറന്ന സമീപനം നമുക്ക് ഓരോരുത്തർക്കും അവനവൻ്റെ ചുറ്റുവട്ടത്തൊന്ന് കണ്ണുപിടിക്കാനും പുതിയ പുതിയ കാര്യങ്ങൾ അന്വേഷിക്കാനും ചുറ്റുവട്ടം സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളെ ഒരു തുറന്ന സമീപനത്തിലൂടെ അഡ്രസ്സ് ചെയ്യാനും മനസ്സിലാക്കാനും അതിലുള്ള സാധ്യതകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് എക്സ്പ്ലോർ ചെയ്യാനും ഉള്ള ഒരു മനസ്സെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. താങ്ക് യു വെരി മച്ച്. സിജു സ്റ്റീഫൻ സൈനിങ് ഔട്ട് ഫ്രം ബി ടെക് ഓൾ കാനഡ. Bye-bye.